ഇനിയിപ്പോൾ രാവിലെയും രാത്രിയും ഓരോ ഗുളിക വീതം അല്ലേ? രാധാമണിയെ ഭക്ഷണമൊക്കെ അവിടെ വെച്ചാൽ മതി. നീ ഇങ്ങോട്ട് വരണ്ട, ഞാൻ എടുത്ത് കഴിച്ചോളാം. അതിനിപ്പോ അസുഖമൊക്കെ മാറിയില്ലേ? അസുഖമൊക്കെ മാറി, എന്നാലും കുറച്ച് ദിവസം കഴിയട്ടോ. കുട്ടികളൊക്കെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ കൊതിയാവുക. മാസ്ക് ധരിക്കുക, അകലം പാലിക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, ഇതൊക്കെ വെറും പൊച്ചത്തറ കണ്ടിരുന്നോളാം ഞാൻ. നീ തന്നെ എത്ര പ്രാവശ്യം എന്നോട് പറഞ്ഞതാ. പലപ്പോഴും സൂപ്പർ മാർക്കറ്റിൽ വെച്ചും പൊതു സ്ഥലത്ത് വെച്ചൊക്കെ പലരും എന്നോട് ഇത് പറഞ്ഞിട്ടുണ്ട്. സ്നേഹത്തോടെ സാഹസിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ കലഹിക്കുക പോലും ചെയ്തു. സത്യം പറഞ്ഞാൽ പോലീസുകാരെ പേടിച്ച പോലീസുകാർക്ക് വേണ്ടി ഞാൻ മാസ്ക് ധരിച്ചിരുന്നു. അതൊക്കെ അന്നേ അനുസരിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. ഇതിപ്പോൾ എന്നെ ചൊല്ലി വീട്ടുകാർ മാത്രമല്ല, നാട്ടുകാരെ അനുഭവിക്കുക. അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. സ്വന്തം ജീവനും ജീവിതവും വെച്ചിട്ട് കളിക്കരുതെന്നാണ് ഇന്ന് ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠം.